പണ്ട് പണ്ട് നടന്നൊരു കഥയാണിത്. ഒരു പട്ടണത്തിൽ സുന്ദരിയായ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. പുതുവത്സരം ആരംഭിക്കാറായി. കയ്യിൽ ഒരുപാട് തീപ്പെട്ടികളുമായി ആ കുട്ടി തെരുവിലൂടെ നടന്നുകൊണ്ടിരുന്നു. കുറച്ച് തീപ്പെട്ടികൾ അവൾ അപ്രോണ്ട പോക്കറ്റിലും വെച്ചിരുന്നു. മഞ്ഞ് പെയ്തുകൊണ്ടിരുന്നു. അതവളുടെ തലയിലും കഴുത്തിലും ചുറ്റിയിരുന്ന ഭംഗിയുള്ള മഫ്ലറിലും എല്ലാം വീണു. അവൾ രാവിലെ മുതൽ നടന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു തീപ്പെട്ടി പോലും വിൽക്കാൻ സാധിച്ചില്ല. തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും അവൾ ചോദിച്ചു. പക്ഷേ ആരും ഒരു തീപ്പെട്ടി പോലും അവളുടെ അടുത്തുനിന്നും വാങ്ങിയില്ല. എല്ലാവരും വരാൻ പോകുന്ന നവവത്സരത്തിന്റെ ആഘോഷത്തിലായിരുന്നു. തെരുവിൽ നടക്കുമ്പോൾ അവൾ കേക്കും മറ്റു പലഹാരങ്ങളും വിൽക്കുന്ന കുറെ കടകൾ കണ്ടു. അതുപോലെ ജനങ്ങൾ വ്യത്യസ്തമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റും. മേശപ്പുറത്ത് മെഴുകുതിരികൾ കത്തിച്ചു വെച്ചിരിക്കുന്നു. ആ കുട്ടിക്ക് വളരെ വിശപ്പ് തോന്നി. കാരണം അവൾ രാവിലെ മുതൽ ഒന്നും കഴിച്ചിരുന്നില്ല. അവൾ കാഴ്ചകൾ കണ്ടു നിൽക്കാതെ മുന്നോട്ട് നീങ്ങി. രാത്രിയായപ്പോൾ അവൾ വിറയ്ക്കാൻ തുടങ്ങി. തണുപ്പ് അതികഠിനമായിരുന്നു. കാലിൽ ചെരുപ്പില്ലാത്തതുകൊണ്ട് നടക്കാനും അവൾ പ്രയാസപ്പെട്ടു. പകൽ സമയത്ത് രോഗിയായ മുത്തശ്ശിയുടെ കട്ടിലിനരികിൽ അവൾ ഇരിക്കും. മേരി, നീ ഇന്ന് പുറത്തു പോയി തീപ്പെട്ടികൾ വിട്ടിട്ട് വരുമോ? കുറച്ചെങ്കിലും വിറ്റാൽ നമുക്ക് ഭക്ഷണം വാങ്ങിക്കാമായിരുന്നു. നിന്നോടല്ലേ പോകാൻ പറഞ്ഞത്. പുറത്തു പോയി വൈകുന്നേരം ആകുമ്പോഴേക്ക് എല്ലാ തീപ്പെട്ടിയും വിൽക്കണം. എല്ലാ തീപ്പെട്ടിയും വിറ്റി തരാതെ നീ വീട്ടിലേക്ക് തിരിച്ചു വരരുത്. ഓഹോ, എന്റെ മോള് പോ, ഇല്ലെങ്കിൽ അവൻ നിന്നെ അടിക്കും. ഇതുപോലെ ദുഷ്ടനായ ഒരു മകനെ കിട്ടിയതിൽ എനിക്ക് സങ്കടമുണ്ട്. മേരി കുറെ തീപ്പെട്ടികൾ ഏപ്രനിൽ വെച്ചു. അമ്മയുടെ ചെരുപ്പുമിട്ട് പുറപ്പെട്ടു പോയി. അടുത്തുകൂടി പോകുന്നവർക്കെല്ലാം തീപ്പെട്ടികൾ വിൽക്കാൻ അവൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആരും വാങ്ങാൻ തയ്യാറായില്ല. നേരം ഇരുട്ടി തുടങ്ങി. മേരിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അച്ഛന്റെ വാക്കുകൾ അവൾ ഓർത്തു. അവൾ വീണ്ടും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അവൾ തെരുവിന്റെ മൂലയിലെത്തിയപ്പോൾ ഒരു സംഘം അവളുടെ മേൽ ചെന്നിടിച്ചു. ക്ഷമിക്കണം കുട്ടി. ഓ, സാരമില്ല, നിങ്ങൾക്ക് തീപ്പെട്ടി വേണമോ? വേണ്ട സുന്ദരി കുട്ടി, എനിക്ക് തീപ്പെട്ടി വേണ്ട. അവർ നടന്നുപോയി. മേരിക്ക് തന്റെ കാലിൽ ചെരുപ്പില്ലെന്നുള്ള കാര്യം മനസ്സിലായി. ഒരു ചെരുപ്പ് പൊട്ടിപ്പോയത് അപ്പോഴാണ് അവൾ മനസ്സിലാക്കുന്നത്. കാണാതായ ചെരുപ്പ് തിരഞ്ഞപ്പോൾ അത് ഓടയിൽ കിടക്കുന്നത് കണ്ടു. അവിടെ നിന്ന് അതെടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ചെരുപ്പില്ലാതെ നടക്കാൻ മേരി തീരുമാനിച്ചു. മുന്നോട്ട് പോകുന്നതിന് മുൻപ് തീപ്പെട്ടികൾ സുരക്ഷിതമാണോ എന്നവൾ നോക്കി. അവൾ പലരെയും കണ്ടു. പക്ഷെ ആരും തീപ്പെട്ടി വാങ്ങാൻ വന്നില്ല. ക്ഷീണിച്ചവശയായ അവൾ രണ്ട് വീടുകൾക്കിടയിലുള്ള ഒരു മൂല കണ്ടു. കുറച്ചുനേരം അവിടെ ഇരിക്കാൻ തീരുമാനിച്ചു. തണുപ്പ് അസഹനീയമായിരുന്നു. അവൾ കയ്യിൽ തീപ്പെട്ടിയും പിടിച്ച് ചിന്തിച്ചു. വീണ്ടും അവളുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി. പക്ഷെ തണുത്തു വിറച്ചപ്പോൾ അവൾ വീണ്ടും ചിന്തിച്ചു. അവൾ ഒരു തീപ്പെട്ടിക്കോലെടുത്ത് മരക്കഷ്ണത്തിൽ ഉരച്ച് കത്തിച്ചു. എന്തൊരത്ഭുതം! ആ തീപ്പെട്ടിക്കോൽ ഒരു ഇരുമ്പ് സ്റ്റൗവായി മാറി. അവൾക്ക് ചൂട് തോന്നി. അവൾ ഇരുമ്പ് സ്റ്റൗവിന്റെ അടുത്തേക്ക് കൈനീട്ടി. എന്നിട്ട് ചൂടും കൊണ്ടിരുന്നു. അവൾ വളരെ സന്തോഷിച്ചു. പക്ഷേ താമസിയാതെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു മഞ്ഞുതുള്ളി ആ തീപ്പെട്ടിക്കോലിൽ വന്ന് വീണു. തീ കെട്ടപ്പോൾ അവൾ നിരാശപ്പെട്ടു. പെട്ടെന്ന് തന്നെ അവൾ വീണ്ടും വിറയ്ക്കാൻ തുടങ്ങി. കുറച്ചുനേരം ചിന്തിച്ച ശേഷം വീണ്ടും ഒരു തീപ്പെട്ടിയെടുത്തു. അതിൽ നിന്നും ഒരു കോലെടുത്ത് അടുത്തുള്ള ചുമരിൽ ഉരച്ച് കത്തിച്ചു. ആ, അത്ഭുതമെന്ന് പറയട്ടെ, ചുമർ വളരെ നേർമയുള്ളതായി. അവൾക്കിപ്പോൾ അകം നന്നായി കാണാം. ആ വീട് മനോഹരമായിരുന്നു. നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ നെരിപ്പോടും വിളക്കുകളും ഉണ്ടായിരുന്നു. നിറയെ മെഴുകുതിരികളും കത്തിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ താമസിക്കുന്നവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. കുറെ ഭക്ഷണ പദാർത്ഥങ്ങളും കേക്കും മേശപ്പുറത്ത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. മേശയ്ക്ക് ചുറ്റുമിരുന്ന് കുടുംബാംഗങ്ങൾ എന്തോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മേശപ്പുറത്തൊരു പൊരിച്ച താറാവിനെ വെച്ചിരിക്കുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് താറാവ് മേരിയെ നോക്കി. വീണ്ടും അവൾക്ക് അത്ഭുതമായി. അടുത്ത നിമിഷം താറാവ് അവളുടെ അടുത്തേക്ക് വരുന്നത് അവൾ കണ്ടു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് താറാവ് തന്റെ അടുത്തേക്ക് വരുന്നതിൽ അവൾ സന്തോഷിച്ചു.
താറാവ് ചുമരിനടുത്തെത്തിയപ്പോൾ മേരി അതിനെ എടുക്കാൻ ചുമരിനടുത്തേക്ക് തന്റെ കൈ നീട്ടി. പക്ഷേ പെട്ടെന്ന് തീപ്പെട്ടിക്കോലിലെ തീ കെട്ടുപോയി. എല്ലാം പെട്ടെന്ന് അദൃശ്യമായി. അവിടെ നേർമയുള്ള ചുവരുകൾ ഇല്ലായിരുന്നു. മേരി വളരെ നിരാശപ്പെട്ടു. അവൾ ആകാശത്തേക്ക് നോക്കി സഹായത്തിനായി ദൈവത്തിനോട് അപേക്ഷിച്ചു. അന്നേരം ഒരു നക്ഷത്രം വീഴുന്നത് അവൾ കണ്ടു. അവളുടെ മനസ്സിൽ ഒരു ചിന്ത ഉടലെടുത്തു. എല്ലാരും പറയും ഒരു നക്ഷത്രം വീണാൽ ആരെങ്കിലും മരിക്കുമെന്ന്. എന്റെ മുത്തശ്ശിക്ക് തീരെ സുഖമില്ല. അപ്പോൾ എന്റെ മുത്തശ്ശി മരിക്കുമോ? കരഞ്ഞുകൊണ്ട് അവൾ മറ്റൊരു തീപ്പെട്ടിക്കോൽ എടുത്ത് കത്തിച്ചു. മുത്തശ്ശി അവളുടെ മുന്നിൽ നിൽക്കുന്നത് കണ്ട് അവൾ സന്തോഷപ്പെട്ടു. അതെ പൊന്നുമോളെ, നിനക്ക് ഞാനുണ്ട്. മുത്തശ്ശിയെ കണ്ട് അവൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ മറ്റൊരു ചിന്ത അവളെ ഭയപ്പെടുത്തി. മുത്തശ്ശിയെയും കാണാതാവുമെന്ന് അവൾ കരുതി. എന്നിട്ട് കത്തിക്കൊണ്ടിരുന്ന തീപ്പെട്ടിക്കോലിൽ വേറെയും കുറെ കോലുകൾ ചേർത്തു. അപ്പോൾ വലിയൊരു വെളിച്ചമുണ്ടായി. സൂര്യപ്രകാശം പോലെ നല്ല ശോഭയുള്ള വെളിച്ചം. ആ രാത്രി സമയത്ത് മേരിക്കും മുത്തശ്ശിക്കും ചുറ്റും വളരെ ശോഭയുള്ള വെളിച്ചം നിലനിന്നു. മേരി തന്റെ മുത്തശ്ശിയെ നോക്കി. പുതിയ വെള്ള വസ്ത്രത്തിൽ മുത്തശ്ശിയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് മേരിയുടെ നേരെ നോക്കി. ശരി മോളെ, ഞാൻ നിന്നെ കൊണ്ടുപോകാം. ആ കൈ ഇങ്ങതാ. മുത്തശ്ശി അവളുടെ കൈകൾ എടുത്ത് തന്റെ കയ്യിൽ ചേർത്ത് വെച്ചു. അവർ രണ്ടുപേരും മുകളിലേക്ക് പറന്നു. മേരി വളരെ സന്തോഷിച്ചു. അവൾ കൈ തട്ടിക്കൊണ്ടിരുന്നു. എന്റെ പൊന്നു മോക്ക് ഇപ്പൊ എന്ത് തോന്നുന്നു മോളെ? ഇപ്പോൾ എനിക്ക് തണുപ്പില്ല, വിശപ്പില്ല, പേടിയും തോന്നില്ല. ഒരു തൂവല് പോലെ തോന്നുന്നു. മുത്തശ്ശി അവളെ നോക്കി ചിരിച്ചു. എന്നിട്ട് രണ്ടുപേരും സ്വർഗത്തിലേക്ക് പറന്നു. മേരിയുടെ മുഖത്ത് നിഷ്കളങ്കമായ ചിരിയുണ്ടായിരുന്നു. രാവിലെ സൂര്യപ്രകാശം അവളുടെ മേൽ പതിച്ചു. ധാരാളം ജനങ്ങൾ മേരിക്ക് ചുറ്റും കൂടി. എല്ലാവരും രണ്ട് വീടുകളുടെ ഇടയിലായി കിടക്കുന്ന അവളെ നോക്കി. എല്ലാവർക്കും അവളോട് ദയ തോന്നി.